ഒന്ന് ആവറേജ് എന്നേ പറയാനുള്ളൂ. അനുപേനോന് എന്താ പറയാ, ഇപ്പൊ കഴിഞ്ഞ മാസം ഞാൻ പത്മ കണ്ടായിരുന്നു. ഇതിപ്പം കിങ്ഫിഷർ അനുപേനോന്റെ രണ്ടാമത്തെ സ്ക്രിപ്റ്റ് സംവിധാനം ചെയ്യുന്ന രണ്ടാമത്തെ പടമാണെന്ന് തോന്നുന്നു. ഒരു ആവറേജ് ആണ് സ്ക്രിപ്റ്റൊക്കെ. ഒരു ഒരു കാര്യം പറയാൻ വേണ്ടി പടത്തിനെ വലിച്ചു നീട്ടിയിട്ടുണ്ട്. പെർഫോമൻസ് കുഴപ്പമില്ലെന്ന് പറയാം. പിന്നെ അനുപേനോന് നമുക്ക് ഈ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെ സുരേഷ് ഗോപിയുടെ ഒക്കെ ഒരു ഇത് കാണാമല്ലോ, റിസംബ്ലൻസ് കാണാം. അപ്പൊ അതേ പെർഫോമൻസ് തന്നെയാണ് ഇതിൽ. പിന്നെ കുറെ ഡയലോഗും ഉണ്ട് മലയാള സിനിമയെ കുറിച്ചിട്ടും. അനുപേനോന്റെ കൺസെപ്റ്റ് ഉണ്ട്, ലസ്റ്റ് ഫുൾ സെഡ്യൂസിങ് അങ്ങനെയൊക്കെ കുറെ സാധനമാണ്. അനുപേനോന് ഇന്റർപ്രിറ്റേഷൻസ് ആണ്, അപ്പൊ അതൊക്കെ നല്ല രീതിയിലുണ്ട്. പിന്നെ പ്രകൃതി പടങ്ങളായിട്ട് പൊട്ടുന്നുണ്ട്. പിന്നെ കുറെ ആക്ഷേപകരമായിട്ട് ആരൊക്കെ എന്തൊക്കെ പറയാൻ പറ്റുമോ. പിന്നെ ഇതിലുള്ള അനുപേനോന്റെ കഥാപാത്രത്തിന്റെ പേര് തന്നെ ജാതിവാനുണ്ട്. ഈ പറഞ്ഞ പോലെ വർമ്മ എന്ന് പറഞ്ഞാണ് അനുപേനോന്റെ രഞ്ജിത്തിന്റെ ഒക്കെ കഥാപാത്രം അങ്ങനെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സംഭവം എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ ഒരു ഹാഫ് ബേക്ക്ഡ് ആണ്, പാതി ബന്ധ സിനിമയാണ്. ഈ സിനിമയിൽ ഒരു കാര്യം അനുപേനോൻ പറയുന്നുണ്ട്, അതായത് മലയാള സിനിമയിലുള്ള പഴയ ഒരു ആർട്ടിസ്റ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പം അവരെപ്പോഴും നല്ല പെർഫോമൻസ് കൊടുത്തില്ലെങ്കിൽ വിസ്മൃതിയിൽ ആണ്ടുപോകുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ എനിക്കും അനുപേനോന്റെ അടുത്ത് പറയാനുള്ളത് അതാണ്, ഇങ്ങനെയുള്ള സിനിമകളും സ്ക്രിപ്റ്റും ഒക്കെ കുറെ കൂടി ശ്രദ്ധിച്ച് ഇദ്ദേഹം കൊണ്ടുവന്നില്ലെങ്കിൽ ഇദ്ദേഹത്തിനും ഇങ്ങനെ ഒരു അവസ്ഥ വരാം. പിന്നെ അദ്ദേഹം നല്ലൊരു എഴുത്തുകാരനാണ്. കോസ്റ്റയില് ഈ പറഞ്ഞ പോലെ വേറെ ഒരുപാട് പടങ്ങൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട അദ്ദേഹം ബ്യൂട്ടിഫുള്ള്, അതൊക്കെ നല്ല എഴുതിയ ഒരാളാണ്. ഇതിലും അദ്ദേഹത്തിന്റെ സംഭവങ്ങളുണ്ട്, കുറെ സാധനമുണ്ട്. ഇതിന്റെ സിനിമയുടെ അവസാനം ഈ കിങ്ഫിഷർ എന്ന് പറയുന്ന പേര് തന്നെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ട്രാക്കായിട്ട് ഈ സിനിമയിൽ പോകുന്നുണ്ട്. അതൊക്കെ ചുമ്മാ ഒരു ആവശ്യമില്ലാതെ ഇട്ടിരിക്കുന്നതാണ്. സിനിമയുടെ അവസാനമാണ് ഈ ടൈറ്റിൽ എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നു പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് തന്നെ ഒരു എന്താ പറയുക, ഒരു മാസമായിട്ടുള്ള ഒരു സാധനമൊക്കെ അനുപേനോൻ, മാസമെന്നല്ല ഒരു ക്ലൈമാക്സിൽ ഒരു സാധനമൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് കാണുമ്പോൾ ഒരു ചിരി വരും, ക്രിഞ്ചായിട്ടൊക്കെ തോന്നും. കുറെ സാധനം അനുപേനോൻ എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ എഴുത്തിൽ കുറെ സാധനങ്ങൾ എലമെന്റ്സ് ഒക്കെ ഉണ്ട്. ഈ പറഞ്ഞ പോലെ പ്രകൃതി പടങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം എഴുത്തിൽ ഇൻവോൾവ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ കുറെ കൂടിയൊക്കെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ നല്ല രീതി വന്നെങ്കിലും ഈ സിനിമ കുറെ നാളെ പെട്ടിയിൽ ഇരുന്നാണെന്ന് തോന്നുന്നു. കൊറോണ ഒക്കെ കാരണം നേരത്തെ ഇറങ്ങേണ്ട സിനിമയാണ്. പിന്നെ രഞ്ജിത്തും അനുപേനോനായിട്ടുള്ള കോംബോ സീൻസ് കൊള്ളാം. പിന്നെ നായികമാരെ അനുപേനോൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് നമുക്കറിയാലോ. അപ്പൊ ആ സാധനം തന്നെ ഇതിലും ചെയ്തിട്ടുണ്ട്. അത് ദുർഗാകൃഷ്ണ ആയാലും നമ്മുടെ ദിവ്യാ പിള്ളയൊക്കെ ആയാലും ലവ് എന്ന് പറഞ്ഞിട്ട് അനുപേനോന്റെ സ്പെഷ്യലൈസേഷൻ ഈ ലസ്റ്റ് ഉണ്ട്. അതും സിനിമയിൽ നല്ല രീതിയിൽ ഇപ്പൊ ഡയലോഗായാലും. പിന്നെ ഈ സിനിമയിൽ തന്നെ ചില കളിയാക്കലുകൾ പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളവരെ അനുപേനോൻ കളിയാക്കുന്നുണ്ട്, പക്ഷെ സിനിമയിലെ ചില ഡയലോഗുകൾ ദൗർഭാഗ്യവശാൽ ഈ സിനിമയിൽ തന്നെ കളിയാക്കുന്നുണ്ട്. ചോദിക്കും നിങ്ങൾ കൺഫ്യൂസ് ആയോ, ബോറിംഗ് ആയോ, ഇതൊക്കെ കഥാപാത്രങ്ങൾ നമ്മൾ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതേ അവസ്ഥ നമുക്ക് കാണുന്ന പ്രേക്ഷകന് ഉണ്ടായിട്ടുണ്ട്. പടം രണ്ടു മണിക്കൂറേ ഉള്ളൂ. ഈ രണ്ടു മണിക്കൂറുള്ള പടം ഞാൻ ഇത്രയും പറയണമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പടം എങ്ങനത്താണ്. ഒ ടി ടി വരുമ്പോൾ ഇതൊക്കെ കുഴപ്പമില്ല, ചിലപ്പോൾ അങ്ങനെ കണ്ടിരിക്കാം. പക്ഷെ തിയേറ്ററിൽ നമ്മൾ പൈസ കൊടുത്ത് കാണുമ്പോൾ ഉള്ളൊരു വിഷയം എന്ന് പറഞ്ഞാൽ അതും അനുപേനോനിൽ നിന്നൊക്കെ ഇങ്ങനെ വരുമ്പോഴുള്ള ഈ പടത്തിന് ഇന്നലെ അനുപേനോൻ എഫ് ബി ഉൾപ്പെടെ ഭയങ്കര പോസിറ്റീവ് റിപ്പോർട്ടാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. പത്മയ്ക്കും അങ്ങനെയായിരുന്നു, പത്മയും ഹാഫ് ബാക്ക്ഡാണ്. ഇതും അങ്ങനെ തന്നെയാണ്, എല്ലാം പാതി എന്തായിട്ടും സംഭവം ഉണ്ട് അങ്ങനെയിൽ. പക്ഷെ വലിച്ചു നീട്ടിയൊക്കെ എഴുതി ഇപ്പൊ നമുക്ക് സ്ഥിരം. ഇപ്പം ഈ പടത്തിലെ പാട്ടുകൾ പറയുകയാണെങ്കിൽ നല്ല പാട്ടാണ്, രതീഷ് വേഗയാണ് മ്യൂസിക്. പക്ഷെ ഈ പടത്തിലെ പാട്ടുകൾ കേട്ട് കഴിഞ്ഞാൽ ഇതേ പാട്ടാണ് നമ്മൾ മെഴുകുതിരി അത്താഴത്തിൽ കേട്ടാൽ, ഇതേ പാട്ടാണ് പത്മയിൽ കേൾക്കുന്നത്, ഇതേ പാട്ടാണ് ഇതേ കേൾക്കുന്നത്. ഇപ്പം മമ്മൂട്ടിക്കും മോഹൻലാലിനും വേണ്ടി യേശുദാസ് എം ജി ശ്രീമാരൊക്കെ അടുപ്പിച്ച് പാടിയിട്ടുണ്ട്. പക്ഷെ ആ പാട്ടുകളൊക്കെ നമുക്ക് വേറെ വേറെ ആയിട്ട് ഇത് സെയിം മ്യൂസിക് ഡയറക്ടർ, സെയിം ഈ പറഞ്ഞ പോലെ വോക്കൽസ്. പക്ഷെ പാട്ട് സുഖമുണ്ട്, പക്ഷെ ഇത് ആ പടത്തിൽ കേട്ട പാട്ടല്ലേ, അല്ലെങ്കിൽ ഇത് ഇപ്പൊ ഈ പത്മയെ കേട്ട പാട്ടല്ലേ എന്നൊക്കെ തോന്നും. അപ്പൊ ഭയങ്കര റെപ്യൂട്ടേഷൻ മോഡാണ് പടം. പിന്നെ താമസിച്ചിറങ്ങിയതിന് ഒരു പ്രശ്നമുണ്ട്, പക്ഷെ ഇതാണ് സംഭവം. അനുപേനോൻ ഒരു എന്താ പറയാ, ഭയങ്കര സംഭവം എന്നല്ല, ആവറേജ് ആയിട്ട് നമുക്ക് കണ്ടിരിക്കാം. പക്ഷെ എഫ് ബിയിൽ ഇപ്പൊ ഇത് എഴുതുന്ന പോസ്റ്റ് കണ്ടാൽ നമ്മൾ കഴിക്കും ഭയങ്കര എം ബി കൂടാണ്. എന്താ പത്മയ്ക്ക് ഇതേപോലെയാണ്, പത്മ ഞാൻ ഫസ്റ്റ് ഡേ കണ്ടതാ, തിരുവനന്തപുരം കലാഭവനിൽ നിന്ന് കണ്ടതാ. ഇതിപ്പോ ഇന്നിപ്പോ ഞാൻ ഇത് കാണണമെന്നുണ്ടായിരുന്നു, പക്ഷെ തമിഴ് സിനിമ കാണാൻ വന്നാ, ടിക്കറ്റ് കിട്ടിയില്ല. അപ്പൊ അങ്ങനെ ഇതിന് കയറിയതാ. അവിടെ അതിന് എന്തോ ഷോ നടന്നില്ല, സിനിമ ക്യാൻസലാക്കി. ഇതില് അങ്ങനെയാണ് ഈ പടം ഇട്ടത്. അപ്പം എന്താ ഇതാണ് പറയാനുള്ളത്. വലിയ ഇപ്പൊ നമ്മളിങ്ങനെയൊക്കെ പറയുമ്പോൾ അവർ പറയും പടത്തിന് നമ്മൾ വലിച്ചു തരും, നമുക്ക് വേറെ ഒരു ഉദ്ദേശമില്ല. ഞാൻ യൂട്യൂബിൽ റീവ് ചെയ്യുന്ന ആളായാണ്. പക്ഷെ ഞാൻ നമ്മുടെ സത്യാവസ്ഥ പറഞ്ഞു, ഇതൊക്കെ ഒ ടി ടിയിൽ വന്നാൽ നമുക്ക് ഓക്കെ. എന്നാൽ എനിക്കൊന്നും ഇവർ ഇത് ഈ പടം തിയേറ്ററിൽ ഇറക്കേണ്ട ആവശ്യമില്ല, നേരെ ഒ ടി ടി ഇറക്കാറ്. ഇത് തിയേറ്ററിൽ വന്നിരുന്ന് കാണുമ്പോൾ ഇതിൽ നിന്ന് ഇവർ ഒരു സോഷ്യൽ ഇഷ്യൂ അവസാനം പറയുന്നുണ്ട്. ഒരു റേപ്പിന്റെ സാധനമൊക്കെയാണ്, നമ്മുടെ സൊസൈറ്റി ആയാലും ജുഡീഷ്യൽ ആയാലും വിശ്വസിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ അടുത്തുള്ളവർക്കും ഉണ്ട്, നമ്മളതിന് പ്രതികാരം വരും, അതൊക്കെ സത്യം തന്നെയാണ്. പക്ഷെ ഈ പറഞ്ഞ പോലെ മൊത്തത്തിൽ പടം നോക്കുമ്പോൾ രണ്ടു മണിക്കൂർ ഒരുപാട് ബോറിംഗ് ആയിട്ടുള്ള ഫാക്ടർ, അല്ലെങ്കിൽ അനുപേനോൻ സ്ക്രിപ്റ്റ് എഴുതി ഇത് വേറൊരാളാണ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് നല്ല രസമാകും. എനിക്ക് എന്ന് പറഞ്ഞാൽ അനുപേനോനെ നമ്മൾ എപ്പോഴും കാണുന്നത് അദ്ദേഹം എന്ത് ചെയ്താലും പറയും, അയ്യോ മമ്മൂട്ടിയെ പോലെ ചെയ്യുന്നു, മോഹൻലാലിനെ പോലെ ചെയ്യുന്നു, സുരേഷ് ഗോപി, അത് തന്നെയാണ് ഇതിന് ബോഡി ലാംഗ്വേജ് വെച്ചത്. പിന്നെ പത്മരാജന്റെ രീതിയൊക്കെ അനുപേനോൻ ഫോളോ ചെയ്യാൻ നോക്കുന്നുണ്ട് ഈ ലസ്റ്റിന്റെ സാധനമൊക്കെ കൊണ്ടുവന്ന്. പക്ഷെ നമ്മളെപ്പോഴും കാർബൺ കോപ്പി ആയാലും അത് ഒറിജിനൽ ആവൂല്ലല്ലോ, അതേ അവസ്ഥ തന്നെയാണ് സിനിമ. Thank you.